Hello guys, this video is എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഓസ്കാറിന്റെ വീഡിയോ ആണ്. ഓസ്കാറിന്റെ ബ്രീഡിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള എന്ന് വെച്ചാൽ എഗ് ഇട്ടിട്ട് അതിനൊരു സെയിലിനുള്ള സൈസ് വരെ എത്തിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഓസ്കാർ എഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ അപ്ഡേഷൻ ഒന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അതൊക്കെയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓരോ സ്റ്റേജിലുള്ള കെയർ കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു ബ്രീഡിംഗ് സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ കാണാൻ സപ്പോർട്ട് ചെയ്യുക. നമ്മളൊരു ചാനൽ അതിൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമാണ് ലൈക്ക് ചെയ്യുക. യൂസ്ഫുൾ ആയിട്ട് എന്തായാലും ഷെയറും ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടുണ്ടായിരുന്ന ഓസ്കാറിൻ്റെ അപ്ഡേറ്റ് എന്ന് വെച്ചാൽ നമ്മൾ പോളർ ബ്ലൂ പാരറ്റിൻ്റെ ആ വീഡിയോനകത്ത് നമ്മൾ ഓസ്കാർ സെക്കൻഡ് എഗ്ഗിങ് ചെയ്തതെന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു അപ്ഡേറ്റ് കാണിച്ചത് ഈ ഒരു വീഡിയോ വെച്ചിട്ടാണ്. അപ്പോൾ ഇതിന് ശേഷം എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ഓസ്കാറിൻ്റെ ഫസ്റ്റ് എഗ്ഗിങ് നമുക്ക് തീരെ സക്സസ് അല്ലായിരുന്നു. അപ്പോൾ സെക്കൻഡ് എഗ്ഗിങ് നമ്മളങ്ങനെ ഇവരെ ഈ പാരൻസിൻ്റെ കൂടെ തന്നെ വിടാൻ പ്ലാൻ ചെയ്ത്, അപ്പോൾ അതിന് ശേഷം ഈ ഒരു പാരൻസ് ബേബീസിനെ റേസ് ചെയ്തെടുത്തോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ആദ്യം തന്നെ നമ്മളെ ഈ ഒരു എഗ്ഗ് ചെയ്ത ഒരു ടൈമാണിത്. ഇപ്പോൾ എഗ്ഗ് ചെയ്തിട്ടുള്ള രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മൾ ഓസ്കാറിന് രണ്ടാമത്തെ ദിവസം എഗ്ഗ് കഴിച്ചിട്ടൊന്നുമില്ല. നല്ല രീതിയിൽ തന്നെ അവർ ഗാർഡ് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. നമ്മളതിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ നമ്മൾ അറ്റാക്ക് ചെയ്യാനായിട്ട് ഇങ്ങനെ വരും. പിന്നെ നമ്മൾ ടാങ്ക് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്ത് ഒക്കെ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പൊതുവേ ഇങ്ങനെ നമുക്കിങ്ങനെ ചെറിയ ഡിസ്റ്റർബൻസ് വരുമ്പോൾ ഒരു എഗ്ഗ് കഴിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെ ടോർച്ചൊക്കെ എടുത്ത് ഇങ്ങനെ അടിച്ചെടുക്കുമ്പോൾ അവർ കഴിക്കുന്നുള്ള എല്ലാ പേടിയും ഉണ്ടായിരുന്നു എഗ്ഗ്. പക്ഷേ അങ്ങനത്തെ ഒരു പ്രശ്നം അവർ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഇവർക്ക് വാട്ടർ ചേഞ്ച് ഒക്കെ ചെയ്ത് ടാങ്കൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തപ്പോൾ തന്നെയാണ് ഇവർ എഗ്ഗ് ഇട്ടതും. അതുകൊണ്ട് നമ്മൾ പിന്നെ വാട്ടർ ചേഞ്ച് ചെയ്യാൻ നിന്നില്ല. ഈ ഒരു വെള്ളത്തിനകത്ത് നമ്മൾ കുറച്ച് മെത്തലിൻ ബ്ലൂ ആ എഗ്ഗിൻ്റെ സൈഡിലായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഡ്രോപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. വേറെ നമ്മളൊന്നും ചെയ്തില്ല. പിന്നെ പക്ക എയറേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പാരൻസ് പറയുകയാണെങ്കിൽ അവരെന്നെ നല്ല രീതിയിൽ തന്നെ ചെറിയ ചെറിയ അഴുക്കുകളൊക്കെ എഗ്ഗിൻ്റെ മുകളിലേക്ക് വരുമ്പം അങ്ങനെ കൊത്തി ക്ലീൻ ആക്കും. അതേപോലെ തന്നെ ചിറകുകൊണ്ട് വീശിയിട്ട് ആ ഒരു അഴുക്കുകളൊക്കെ ക്ലീൻ ആക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവർ ചിറകിങ്ങനെ വീശി തന്നെ ആ ഒരു എഗ്ഗിന് എയറേഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഫുൾ ടൈം ഇവർ ആ എഗ്ഗിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ നമ്മളെ സെക്കൻഡ് ഡേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂന്നാമത്തെ ദിവസമായപ്പോൾ നമ്മളെ എഗ്ഗ് അത്യാവശ്യം ഹാച്ചായി. അപ്പോൾ ഹാച്ചായെന്ന് വെച്ചാൽ ആ എഗ്ഗിനൊക്കെ ടൈല് വന്നിട്ടുണ്ടായിരുന്നു. ടൈലിൻ്റെ മുകളിൽ തന്നെ ഒട്ടിപ്പിടിച്ച് നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാൽ ആ ടൈല് മെല്ലെടുത്ത് നമ്മൾ ആ പാരൻസിനൊന്ന് സെപ്പറേറ്റ് ചെയ്തെന്ന് വെച്ചാൽ ജസ്റ്റ് വല കൊണ്ടൊന്ന് നീക്കി വെച്ച് എൻ്റെ ഒരു ഫ്രണ്ട് ഹെൽപ്പ് ചെയ്താണ്. അപ്പോൾ ഞാൻ മെല്ലെ ആ ടൈലെടുത്തിട്ട് ഒന്ന് ചെരിച്ച് വെച്ച് ഇളക്കി കഴിഞ്ഞപ്പം ഫെർട്ടിലൈസ് ആവാത്ത എഗ്ഗ് ഫംഗൽ അടിച്ചിട്ടുണ്ടായിരുന്നു. അത് ആ ടൈലിൻ്റെ മുകളിൽ തന്നെ പറ്റി പിടിച്ച്, അതേപോലെ തന്നെ ഹാച്ചായി ഈ ടൈലൊക്കെ വന്ന ഈ ഒരു എഗ്സൊക്കെ താഴേക്ക് വീണ് അങ്ങനെ സെറ്റായി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്നിട്ട് ആ ടൈല് നല്ലോണം ക്ലീൻ ചെയ്തിട്ട് ആ ടാങ്കിൽ തന്നെ ഇറക്കി വെച്ച് തിരിച്ച് ആ ഓസ്കാറിനെ അതിനെ ഫ്രീ ആക്കി വിട്ട്. അപ്പോൾ ഈ പാരൻസ് ആദ്യം ടൈൽസിൻ്റെ അടുത്തേക്ക് വന്ന് അപ്പോൾ ബേബീസിനെ കണ്ടപ്പോൾ പിന്നെ അവർ ഓക്കെ, പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ നമ്മൾ 5ാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ 4ാമത്തെ ദിവസം ഇതേപോലെ തന്നെയാണ്. അധികം മൂവ്മെൻറ്റ്സ് ഒന്നും ഉണ്ടല്ല, ജസ്റ്റ് ഇങ്ങനെ ടൈല് ഷേക്ക് ചെയ്ത് കളിക്കുകയുള്ളൂ. 5ാമത്തെ ദിവസമായപ്പം ബേബീസ് ഇങ്ങനെ ആ ഒരു ഗ്രൂപ്പിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്കൊക്കെ പോകാൻ തുടങ്ങി ചില ബേബീസൊക്കെ. പക്ഷേ പാരൻസ് നല്ല രീതിയിൽ തന്നെ അവരെ കെയർ ചെയ്യുന്നുണ്ട്. പിന്നെ ആ ടൈല് വെച്ച ആ ഒരു കോർണറാണ് അവരുടെ ടെറിട്ടറി. അതുകൊണ്ട് തന്നെ ഈ ഒരു ബേബീസിന് അവരവിടെ നിന്ന് ഇങ്ങനെ ടൈൽസിൻ്റെ ഓരോ മൂലയിലേക്ക് ഇങ്ങനെ നമ്മൾ വരാല് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്ന പോലെ അങ്ങനെ അവരെന്നെ ഗൈഡ് ചെയ്ത് ഓരോ മൂലയിൽ ഇങ്ങനെ കൊണ്ടുവയ്ക്കും. അവിടെ നിന്ന് എങ്ങോട്ടും പോകുന്നില്ല. അപ്പോൾ അവർ നല്ല രീതിയിൽ തന്നെ അതിനെ കെയർ ചെയ്യുന്നുണ്ട്. പിന്നെ പ്രോപ്പറായിട്ടുള്ള എയറേഷൻ അവർ ചിറക് വീശി തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ ഗ്രൂപ്പിൽ നിന്ന് ഇങ്ങനെ മാറിപ്പോകുന്ന ബേബീസ്, ഇപ്പോൾ ആ മെയിൽ കണ്ടില്ലേ, ആ ഒരു ബേബീസ് മാറിപ്പോകുമ്പോൾ അതിനെ കൊത്തി എടുത്തിട്ട് ആ തിരിച്ച് ആ ഗ്രൂപ്പിലേക്ക് തന്നെ വന്ന് റിലീസ് ചെയ്യും. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് അതിനെ കഴിക്കാനാണ്. പക്ഷെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അതങ്ങ് വായില എടുത്തിട്ട് ആ ഗ്രൂപ്പ് കൊണ്ടുപോയി റിലീസ് ചെയ്യും. അപ്പോൾ അത്രയും കെയർ ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ ഈ ഒരു പെയർ നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ സന്തോഷം. കാരണം ഇങ്ങനെ പൊതുവേ ഓസ്കാർ ബേബീസിനെ കെയർ ചെയ്യില്ല. അവരിങ്ങനെ എഗ്ഗ് കഴിക്കാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. കാരണം ഡിസ്റ്റർബൻസ് ഒക്കെ വന്നാൽ ഭയങ്കര പ്രശ്നമാണ്. പക്ഷേ ഇവർ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. കാരണം നമ്മൾ ആ എഗ്ഗ് ആ ഒരു ഹാച്ച് ആയതിനൊക്കെ സെപ്പറേറ്റ് ചെയ്തപ്പം നമ്മൾ ആ വെള്ളത്തിലൊക്കെ നല്ല ഷേക്കിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തായാലും മിസ്സായി പോകുന്നതാണ്. എന്നാലും നമ്മളെ പെയർ അടിപൊളിയാണ്. അവർ നല്ല രീതിയിൽ തന്നെ ബേബീസിനെ ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മളായിട്ട് ഈ ഒരു ഓസ്കാർ ഇണങ്ങിയിട്ടുണ്ട്. ഒരു കുഴപ്പമൊന്നുമില്ല, അഗ്രഷൻ കാണിക്കുന്നില്ല. ഞാൻ പോകുമ്പോൾ ഞാൻ മാത്രമേ ഫീഡിങ് കാര്യങ്ങളൊക്കെ പോയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രശ്നം കാണിക്കുന്നില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു സമയത്ത് ഈ ഒരു 5ാമത്തെ ദിവസം ചെറിയ രീതിയിൽ ഒരു 40% വാട്ടർ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബേബീസ് ഓവറായിട്ട് സ്വിം ചെയ്ത് തുടങ്ങാത്തതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ മിസ്സായി പോകില്ല. നമ്മളൊരു കോർണറിൽ നിന്ന് ജസ്റ്റ് വാട്ടർ ഇങ്ങനെ പുറത്തേക്ക് കളഞ്ഞ് അതേപോലെ തന്നെ വാട്ടർ ആ കളഞ്ഞ ക്വാണ്ടിറ്റി തന്നെ തിരിച്ച് കയറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ 6ാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കണ്ടീഷൻ എന്താ വെച്ചാൽ ബേബീസിൻ്റെ ആ ഒരു വയറിന് അടിഭാഗത്തുള്ള എഗ് യോർക്ക് കംപ്ലീറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു 5% ബാക്കിയുള്ളൂ. അത്യാവശ്യം എല്ലാത്തിനും പോയിട്ടുണ്ട്.
ഇനിയിപ്പോൾ നാളെ ആകുമ്പോഴത്തെ തന്നെ കുറേ ആൾക്കാർ അല്ലെങ്കിൽ നാളെ മറ്റന്നാളുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ ഫ്രീ സ്വിം ചെയ്ത് നല്ല കംപ്ലീറ്റ് ആയിട്ട് ഗപ്പീസിനൊക്കെ പോലെ ഗപ്പീസിൻ്റെ ആ ഒരു ഫ്രൈസ് പോലെ തന്നെ സ്വിം ചെയ്ത് തുടങ്ങിക്കോളും. ചിലതിന് മാത്രമേ ചെറിയൊരു യോർക്കുള്ളൂ, ബാക്കി എല്ലാവരും അടിപൊളിയാണ്. എന്തായാലും ഇവർ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് ഈ ഒരു പാരൻസിൻ്റെ കൂടെ തന്നെ. ആ ടൈൽസ് എന്നൊക്കെ അവർ ഇങ്ങനെ മാറി മാറി വന്നേ, ഇപ്പോൾ ഓരോ ടാങ്കിൻ്റെ എല്ലാ മൂലയിലും എത്തും. കുറച്ച് ടൈം എടുത്താണെങ്കിലും പാരൻസ് അവരെ ഇങ്ങനെ ഗൈഡ് ചെയ്ത് ചിറകൊണ്ട് ഇങ്ങനെ വീശി ഇങ്ങനെ കൊണ്ടുപോകും. നല്ല രസമാണ് ആ കാഴ്ച കാണാൻ. നമ്മളിങ്ങനെ ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാണ്ട് സാവധാനം ഇങ്ങനെ പോയി നിൽക്കും. അപ്പോൾ അങ്ങനെ അവരെ ബേബീസിനെ ഇങ്ങനെ കെയർ ചെയ്യുന്ന കാണാൻ അടിപൊളിയാണ്. അവർ പാരൻറ്റിങ് എന്ന് പറഞ്ഞാൽ ഓസ്കാറിൻ്റെ പാരൻറ്റിങ് വേറെ ലെവലാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ നമ്മൾ എഗ്ഗ് ഇവരെ കൂടെ വിട്ടിട്ട് ഇങ്ങനെ ഹാച്ച് ചെയ്യിപ്പിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ 6ാമത്തെ ദിവസം തൊട്ട് നമ്മൾ ആർട്ടീമിയും കൂടി ഹാച്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിപ്പോൾ 8ാമത്തെ ദിവസമാണ്. 8ാമത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേബീസ് കംപ്ലീറ്റ്ലി ഫ്രീ സ്വിം ചെയ്ത് തുടങ്ങി. ടാങ്കിൻ്റെ എല്ലാ ഭാഗത്തും ബേബീസാണ്. ഇവർക്ക് അങ്ങനെ കോർണർ ടെറിട്ടറി എന്നൊന്നുമില്ല. പാരൻസ് ഇങ്ങനെ ബേബീസിനെ ഒരു ഗ്രൂപ്പാക്കി എടുക്കാനുള്ള കഷ്ടപ്പാടാണ്. കാരണം ഇങ്ങനെ ചെതറി എല്ലായിടത്തും ഉണ്ട് ഇവർ. പക്ഷേ ഈ പാരൻസ് അവരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ മാക്സിമം അവരിങ്ങനെ കളക്ട് ചെയ്ത് ആ ബേബീസിനെ ഒരു കോർണറിലേക്ക് അല്ലെ ആ പാരൻസിനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ കൊണ്ട് നടന്നോളും. അപ്പോൾ ഈ ഒരു ദിവസം ആകുമ്പോഴത്തേക്ക് നമ്മളെ ആർട്ടിമിയൊക്കെ കംപ്ലീറ്റ്ലി സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫീഡിങ് തുടങ്ങാം. അപ്പോൾ 7ാമത്തെ 8ാമത്തെ ദിവസം കൊണ്ട് നമ്മൾ ഫീഡ് ചെയ്യണം. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ഡെമോ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ആർട്ടിമിന് എടുത്താണ്. നമ്മൾ രാവിലെ ഉച്ചയ്ക്കും അതേപോലെ തന്നെ വൈകുന്നേരവും അതേപോലെ തന്നെ രാത്രി ഇങ്ങനെ 4 നേരമായിട്ടാണ് ആർട്ടിമിയ ഫീഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ ബേബീസിന് ആർട്ടിമിയ ഒരു സൈഡിൽ ഇങ്ങനെ ബേബീസ് ഇങ്ങനെ ഗ്രൂപ്പായി നിൽക്കുന്ന ആ സൈഡിലായിട്ട് ആർട്ടിമിയ കൊടുക്കുക. അപ്പോൾ അവർ ഫുഡ് കുറച്ചുകൂടി കൺസ്യൂം ചെയ്യും. ആദ്യമൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷേ ഒരു 2-3 ദിവസം കൊണ്ട് അവരത് പ്രോപ്പറായിട്ട് എടുത്തോളും. അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്യട്ടോ. പിന്നെ ആർട്ടിമിയ കൊടുക്കുമ്പോൾ നല്ല ആർട്ടിമിയൻ്റെ സിസ്റ്റ് വാങ്ങിയിട്ട് തന്നെ ഹാച്ച് ചെയ്യുക. അതേപോലെ തന്നെ ഫിൽട്രേഷൻ ആർട്ടിമിയ ഫിൽട്ടർ ചെയ്തെടുക്കുമ്പോൾ എഗ്ഗിൻ്റെ ഷെൽസൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പോയെന്ന് ഉറപ്പ് വരുത്തുക. ഇതൊരു ഫിൽട്ടർ ചെയ്ത ആർട്ടിമിയനെ വേറെ ഗ്ലാസ്സിലേക്ക് മാറ്റി കഴിഞ്ഞാലും ചെറിയ ഷെൽസൊക്കെ വെള്ളത്തിന് മുകളിൽ പൊന്തി കിടക്കും. അതും ഒന്ന് ഫിൽട്ടർ ചെയ്തിട്ട് തന്നെ കൊടുക്കുക കേട്ടോ. കാരണം ഷെൽസ് ഈ ഒരു ഫിഷസിൻ്റെ ഈ ഒരു കുഞ്ഞുങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ വയറൊക്കെ ഡാമേജ് ആയിട്ട് അങ്ങനെ ചത്തുപോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം കെയർ ചെയ്യുന്ന ഒരു ടൈമിൽ അപ്പോൾ നമ്മൾ അങ്ങനെ ഫീഡിങ് കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ അവർ കഴിക്കുന്നുണ്ട് കേട്ടോ. ആദ്യത്തെ ഒരു 2 ദിവസം ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, പക്ഷെ എന്നാലും അവരൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സംഭവം അവർക്ക് കഴിക്കാനുള്ളതാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഓക്കെ ആവും. പക്ഷെ നമ്മൾ ഈ ഒരു ബേബീസിനെ ഒരു 11ാമത്തെ ദിവസം ആകുമ്പോഴത്തേക്ക് സെപ്പറേറ്റ് ചെയ്ത് നമ്മളൊരു അക്വേറിയത്തിലേക്കൊക്കെ മാറ്റി അങ്ങനെ ചെയ്യാൻ തുടങ്ങി. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇനിയും ആ ബേബീസിനെ പാരൻസിനെ കൂടെ വെച്ച് കഴിഞ്ഞാൽ അവരെ എഗ്ഗിങ് ഡിലേ ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അക്വേറിയത്തിലേക്ക് മാറ്റിയോണ്ട് തന്നെ നല്ല ഗ്രോത്ത് കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഒന്നുകൂടി ഫോക്കസ് ചെയ്യുക. ഇപ്പോൾ ഇത് 13ാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മളിങ്ങനെ സെപ്പറേറ്റ് ചെയ്യുമ്പോൾ വാട്ടർ ചേഞ്ച് എന്ന് പറയുകയാണെങ്കിൽ ആ ടാങ്കിലുള്ള വെള്ളം തന്നെയാണ് നമ്മൾ ഫില്ല് ചെയ്തത്. അപ്പോൾ ബേബീസിന് വലിയ സ്ട്രെസ്സ് കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു 13ാമത്തെ 14ാമത്തെ ദിവസം ആകുമ്പോൾ നമ്മൾ ഒരു 40% വാട്ടർ അവർ പോലും അറിയാണ്ട് തന്നെ ചേഞ്ച് ചെയ്ത് സൈഡിൽ കൂടെ നല്ല പൈപ്പ് ഇട്ടിട്ട്, പിന്നെ ഈ ബേബീസ് ആ പൈപ്പിനുള്ളിൽ കൂടെ കയറി പോകേണ്ടൊക്കെ നോക്കണം. അത് നമ്മളൊരു സൈഡിലേക്ക് എപ്പോഴും ഫീഡിങ് ഇങ്ങനെ അക്വേറിയത്തിനൊരു ഭാഗത്തേക്ക് ഇങ്ങനെ കൊടുത്തോണ്ട് വന്നു കഴിഞ്ഞാൽ അവർ നമ്മളെ കൈ ആ ഭാഗത്തേക്ക് വരുമ്പോൾ ഒരു ഗ്രൂപ്പായിട്ട് ഇങ്ങനെ വരും. അപ്പോൾ നമുക്കൊരു സൈഡിൽ നിന്ന് വാട്ടർ ചേഞ്ച് ചെയ്യുക. അതേപോലെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ടാവും, അതൊക്കെ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യണം. ഇതിപ്പോൾ ഒരു 2 അടി എന്നുള്ളൊരു സ്ക്വയർ ടാങ്കാണ്. അതേപോലെ തന്നെ അതിനകത്ത് നമ്മളൊരു സ്പോഞ്ച് ഫിൽറ്ററൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫീഡിങ്ങും ആർട്ടിമിയ തന്നെയാണ് ഇപ്പോൾ 4 നേരം. ഇതിപ്പോൾ നമ്മൾ ഓസ്കാറിൻ്റെ 20ാമത്തെ ദിവസമാണ്. ഇപ്പം നമ്മൾ ഫീഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആർട്ടിമിയ കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മളിപ്പോൾ 4 നേരം 3 നേരമൊക്കെ വെച്ച് ആർട്ടിമിയ കൊടുക്കും. അതിൻ്റെ കൂടെ തന്നെ ഈലാർവൽ എന്ന് പറഞ്ഞ ചെറിയ ഒരു പൗഡർ ഫുഡ് ഉണ്ട്, അതും കൂടി ആ ഒരു ആർട്ടിമിയൻ്റെ കൂടെ നമ്മൾ കൊടുക്കും. അല്ലെങ്കിൽ പ്രിൻസ്വീൻ്റെ ഫ്ലേക്സ് ഒക്കെ ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുത്താൽ മതി. കാരണം അവർ നമ്മളെ പെല്ലറ്റിലേക്ക് ട്രെയിൻ ചെയ്യേണ്ട ഒരു ടൈമാണിത്. അതേപോലെ നമ്മൾ പെല്ലറ്റ് കൊടുക്കുമ്പോൾ വേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ ക്ലീനിങ് മസ്റ്റാണ്. അപ്പോൾ ഒരു 40% വാട്ടർ ചേഞ്ചും ഒരു ചെറിയൊരു ക്ലീനിങ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ബേബീസ് ഹെൽത്ത് ചെയ്യുന്നോളും. പിന്നെ അതേപോലെ തന്നെ ഇവർ ചിലത് കൂട്ടത്തിൽ വലിപ്പമുള്ളതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെ വലിപ്പത്തിനനുസരിച്ച് സോർട്ട് ചെയ്തിടണം, അല്ലെങ്കിൽ അവർ ചെറുതിനെ പിടിച്ച് കഴിക്കും. അപ്പോൾ നമ്മൾ ഓസ്കാർ 1 മാസവും 12 ദിവസവും കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിലുള്ളൊരു ഗ്രോത്ത് കാണാൻ പറ്റുന്നുണ്ടാവും. കാരണം നമ്മൾ കൊടുക്കുന്ന ഫീഡിൻ്റെ ഇമ്പോർട്ടൻസ് ആണ്. ഒരുപാട് ബ്രീഡേഴ്സ് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മളെ നാട്ടിലുള്ളതാണെങ്കിലും അതേപോലെ തന്നെ പുറത്ത് എൻക്വയറി ചെയ്തിട്ട് ഒരു മടിയില്ലാണ്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആദ്യം തന്നെ ഞാൻ താങ്ക്സ് പറയുകയാണ്. കാരണം അത്രയും സപ്പോർട്ടീവ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് ഫീഡ് ഈലാർവലും അതേപോലെ തന്നെ ചെമ്മീനുമാണ്. അപ്പോൾ ചെമ്മീൻ കൊടുക്കുമ്പോൾ ഒന്ന് വാട്ടർ ചേഞ്ച് പ്രോപ്പറായിട്ട് ചെയ്യുക, വേസ്റ്റ് ഉണ്ടാവും എന്തായാലും. അപ്പോൾ ഈ ഒരു സെക്കൻഡ് എഗ്ഗിങ് കംപ്ലീറ്റ് സക്സസ് ആയിരുന്നേ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ നമ്മളെ വീഡിയോ. അതേപോലെ തന്നെ നമുക്കൊരു ഡാമേജും ഇല്ലാണ്ട് നമ്മളെ ബേബീസ് ഇതേപോലെ 2 ടാങ്കിലായിട്ട് 408 എണ്ണമാണ് കിട്ടിയത്. എല്ലാം സെയിലായിട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്തിടാ. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പുതിയ മീനെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അതിന് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. ഇതിൽ നല്ലൊരു വീഡിയോയിൽ പിന്നെ ദിവസം കാണാം. അതായിരിക്കും ബൈ.